വെൽക്കം ബാക്ക് മിസോ വ്ളോഗ്സ്. അപ്പോൾ ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയ ചിക്കൻ നഗറ്റ്സ് ആണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊക്കെ നോക്കാം. അപ്പോൾ ഞാനിവിടെ ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അതിനാവശ്യമായ സ്പൈസസ് എന്ന് പറയുന്നത് കാശ്മീരി മുളക് പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്. പിന്നെ ഞാനിവിടെ ടൊമാറ്റോ സോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സോയാ സോസ്, ചില്ലി സോസ്. ഇതൊക്കെ വേണമെങ്കിൽ മാത്രം സോസുകൾ ആഡ് ചെയ്താൽ മതിയാവും. നമുക്കതല്ലാതെയും ഈ സ്പൈസസ് മാത്രം വെച്ചിട്ട് നമുക്ക് ഈ സ്നാക്ക് ഉണ്ടാക്കാൻ പറ്റും. നമുക്കിത് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അപ്പം ഞാനിവിടെ ചിക്കൻ്റെ കൂടെ ഞാനൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കുന്നുണ്ട്. അത് വേറെ ഒന്നല്ല, ബ്രെഡാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഈ ബ്രെഡും ഈ ചിക്കനും കൂടി നമുക്കൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ മിക്സിയിൽ ബ്രെഡും ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ബ്രെഡും ചിക്കനൊക്കെ നന്നായി അരഞ്ഞിട്ടുണ്ട്. നമുക്കിതിൽ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഏത് മുളക് പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. പിന്നെ ഇതിലേക്ക് ആവശ്യമായി ഉപ്പ്, അതുപോലെ തന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സോസുകളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ടൊമാറ്റോ സോസ് ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ സോയാ സോസ്, പിന്നെ ചില്ലി സോസ്. ഈ സോസുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതിയാവും. ഇതില്ലെങ്കിലും നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇവിടെ ഇതേപോലൊരു പരന്ന ഒരു പ്ലേറ്റ് അല്ല, ഇതൊരു കട്ടിംഗ് ബോർഡാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നമുക്കൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അതെ, ഞാനിവിടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത്. ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് നമുക്ക് നന്നായി ഒന്ന് കുഴച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കുഴയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഒരു പ്ലേറ്റ് എടുത്തത്. പ്ലേറ്റ് അല്ല, കട്ടിംഗ് ബോർഡ് എടുത്തത്. നമുക്ക് നന്നായി കൈ കൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള ഷേപ്പിൽ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഒന്നല്ലെങ്കിൽ സ്ക്വയർ പീസായിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ റൗണ്ടിലോ ആയിട്ട് നമുക്ക് ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. ഇതേപോലെ ഉരുട്ടിയതിന് ശേഷം നമ്മൾ കട്ട്ലേറ്റിനൊക്കെ ചെയ്യണ പോലെ കൈ കൊണ്ട് വെച്ച് ജസ്റ്റ് ഒന്ന് അമർത്താം. ചിക്കൻ നഗറ്റ്സിനുള്ള ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് ആവശ്യമായി ഞാൻ ഇവിടെ ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ളു കുരുമുളക് പൊടിയും ഉപ്പും പൊടിയും ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തതാണിത്. ബീറ്റ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് ആവശ്യമായത് ക്രംസിൻ്റെ പൊടിയാണ്. ഞാനിവിടെ റസ്ക് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഡീപ് ഫ്രൈ ആണ്. അപ്പോൾ നമ്മളത് ഫസ്റ്റ് ഒരു നഗറ്റ്സ് എടുത്തതിന് ശേഷം നമ്മൾ
ആദ്യം എഗ്ഗിൽ മുക്കും, പിന്നെ നമ്മൾ റസ്ക് പൊടിയിൽ മുക്കിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് ചെയ്താലോ? ഞാനിവിടെ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചൂടായതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടാവുന്നുണ്ട്. നമുക്ക് ഇതിന്ന് കിച്ചണിലേക്ക്. നമ്മളിപ്പോൾ ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ചിക്കൻ നെഗ്ലെറ്റ്സ് ആണ് കേട്ടോ. കണ്ടാ, ഇത് ചിക്കൻ തന്നെയാണ്. നമുക്കിത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ? നല്ല രുചിയുണ്ട്. ഇത് വറുത്തിട്ടാണ്. അപ്പൊ നിങ്ങളെല്ലാം തയ്യാറാക്കി നോക്കണം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.